ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടിയും അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടിയും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ല നാടൻ രുചിയിൽ കുരുമുളകിട്ട് വരട്ടിയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. 1/2 കിലോ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു കണക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എല്ലോട് കൂടിയുള്ള ചിക്കനാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു 1/2 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ടേക്ക് ഓരോ ചേരുവകളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ചിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് പിരിയൻ മുളകിൻ്റെ ആവശ്യം ഒരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഒരു 1/4 ടീസ്പൂൺ തന്നെ ധാരാളമാണ് കേട്ടോ. പ്രധാന ചേരുവ എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ 2 ടീസ്പൂൺ മുഴുവനായിട്ട് ചേർക്കാം. നല്ല സ്പൈസി ആയിട്ട് വേണ്ടവർക്ക് ഇതിനേക്കാളും കൂടുതൽ അളവിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ എരിവും ഉപ്പൊക്കെ നോക്കിയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് തുടങ്ങി ഒരു 30 മിനിറ്റെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് 30 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. 30 മിനിറ്റിന് ശേഷം അറ്റ്ലീസ്റ്റ് അരമണിക്കൂറിന് ശേഷമാണ്. അതിനുശേഷം ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒരു പാത്രത്തിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പാനിനകത്തോട്ടേക്ക് ചിക്കൻ ഓരോ പീസസ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയിലിട്ടിട്ട് നമ്മൾ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. വളരെ കുറഞ്ഞ എണ്ണയിൽ ജസ്റ്റ് 2 സൈഡും ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അതും ഓവറായിട്ട് കുറേ സമയം കുക്ക് ചെയ്തിട്ട് ഭയങ്കര ഹാർഡാകുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കരുത്. ചെറുതായിട്ടൊന്ന് മൊരിയിച്ച് ചിക്കൻ നല്ല വെന്ത് ഒരു പാകമാവുന്ന ഒരു കണക്കുണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ മാത്രം തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡ് പാകമായിട്ട് വരുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് 2 സൈഡ് നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിനകത്തോട്ടേക്ക് മാറ്റിയിട്ട് ഈ ഒരു എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമുക്കിതിനകത്തോട്ടേക്കുള്ള മസാല ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു എണ്ണയിലോട്ടേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വലിയ ജീരകം അഥവാ പെരുംജീരകം എന്ന് പറയുന്നത് ഒരു 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ആവശ്യമായിട്ടുള്ള ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു തണ്ടിനടുത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള 1-2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത്രയും നല്ലൊരു ഫ്ലേവറാണ് അതിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്നിച്ചിട്ട് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല, ഇഞ്ചിയും വെളുത്തുള്ളി സെപ്പറേറ്റ് മുറിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു 3 വലിയ വെളുത്തുള്ളിയും, വലിയതാണ് കേട്ടോ, അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 4-5-6 എടുക്കാവുന്നതാണ്. വലിയ വെളുത്തുള്ളിയും അതുപോലെ ഒരു അത്യാവശ്യം വലിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണക്ക മാറി വരുമ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇപ്പം ഞാനൊരു 20 എണ്ണത്തിനടുത്ത് എടുത്തിട്ടുണ്ട്. നല്ല ചെറുതാണെങ്കിൽ അതിനേക്കാളും അളവിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് അത്യാവശ്യം വലുതായതുകൊണ്ട് ഞാൻ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ മുറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് സവാള കൂടി വേണം. അപ്പോൾ സവാള ഞാൻ 1 മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ചെറിയുള്ളിയിൽ മാത്രം ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അത് അതിനേക്കാളും നല്ല രുചിയായിരിക്കും. അതല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്ന പാകത്തിൽ, ഒത്തിരി സമയം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് ഒരു സോഫ്റ്റ് ആകുന്ന ഒരു പാകം ഉണ്ടല്ലോ, ആ ഒരു പാകം വരെ നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ടേക്ക് ഒരു ചെറിയ തക്കാളി, നല്ല പഴുത്ത ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് തക്കാളി ഒന്ന് വെന്തൊടിയുന്ന ഒരു പാകം ഉണ്ടല്ലോ, ആ ഒരു പാകം ആകുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 ടീസ്പൂൺ മുഴുവനായിട്ട് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല പൗഡറാണ്. അതൊരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ കുരുമുളക് പൊടി 2 ടീസ്പൂൺ തുടങ്ങി 3 ടീസ്പൂൺ വരെയൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എപ്പോഴും കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റ് ആയിരിക്കണം മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ചെറിയ ജീരകം പൊടിച്ചിട്ടുള്ളത്, നമ്മുടെ കറി ജീരകം പൊടിച്ചിട്ടുള്ളത് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി ചെറിയ ജീരകത്തിൻ്റെ പൊടിയായിട്ടില്ലെങ്കിൽ നമ്മൾ വലിയ ജീരകം മൂപ്പിച്ചെടുത്തല്ലോ, ആ ഒരു സമയത്ത് തന്നെ ഒരിത്തിരി കറി ജീരകം കൂടി ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുന്ന രീതിയിൽ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊക്കെ മാറി പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഒരു 1/4 കപ്പിനടുത്ത് ക്യാപ്സിക്കം, ഇപ്പം ഗ്രീൻ ക്യാപ്സിക്കം മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് റെഡൊക്കെ വേണമെങ്കിൽ, അതായത് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണെങ്കിൽ റെഡും ഗ്രീനൊക്കെ മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ടേക്ക് ഒരു 1/4 കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് സെമി ഗ്രേവിയൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വെള്ളമൊക്കെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ പൊടികളുടെയൊക്കെ അളവിൽ കുറച്ച് കൂടുതൽ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ ഒരു ഉപ്പും നമ്മുടെ എരിവൊക്കെ ഒന്ന് നോക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഒരു മസാല തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് മസാലയൊക്കെ നല്ലതുപോലെ മിക്സായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ കുറച്ച് സമയം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ, അതായത് ആ ചിക്കനുമായിട്ട് മസാലക്കൂട്ടൊക്കെ ഒന്ന് യോജിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് സമയം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ടേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കൂടി നല്ല നാടൻ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരിത്തിരി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് കുറച്ച് സമയം ഒരു സൈഡ് കുറച്ച് സമയം വെച്ച് കൊടുക്കുക, ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും അടുത്ത് മറ്റേ പാകും. അങ്ങനെ നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മൾ ബീഫൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാറുണ്ടല്ലോ, ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളർ നന്നായിട്ട് മാറി നല്ലൊരു ഡാർക്ക് ഷെയ്ഡിനകത്തോട്ടേക്ക് മാറും. ഞാനിപ്പോൾ ഒരു സൈഡ് ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡ് കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളർ മാറി മാറി വരും, നല്ല ഡാർക്ക് കളറാവും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ നല്ല കളർ ചേഞ്ച് ഉണ്ടാവും. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സെർവ് ചെയ്യുന്ന പ്ലേറ്റിനകത്തോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സാധാരണ ബീഫൊക്കെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കിട്ടുന്ന ആ ഒരു ടെക്സ്ചറിലോട്ടേക്ക് തന്നെ നമുക്കിത് കിട്ടും. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് ചെയ്തത് കൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പച്ചമുളക്, കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞ് എടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചേർത്ത് കൊടുത്തിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും നല്ലൊരു ഡിഷായി വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.